ഹരി ശ്രീ ഗണപതയെ നമ അവിഘ്നമസ്തു ഗുരുഭ്യോ നമ ശ്രീ ഗണേശായ നമ ശ്രീ കിരാതരൂപായ നമ ഞാൻ കെ പി ശൈലജ മാത്തൂർമന ഇന്ന് ശ്രീ ഗണേശ പുരാണത്തിലെ മയൂരേശന് വിവാഹം നടക്കുന്നു എന്ന ഭാഗമാണ് ആദ്യം പാരായണം ചെയ്യുന്നത്. മയൂരേശൻ്റെ ആഗമനം പ്രതീക്ഷിച്ചും കൊണ്ട് ആ നഗരത്തിലെ കൊടി തോരണങ്ങളൊക്കെ തൂക്കി വളരെ മനോഹരമായിട്ട് അലങ്കരിച്ചു. മയൂരേശന് വളരെ സന്തോഷമായി. ദേവന്മാരും വളരെ സന്തോഷിച്ചു. നഷ്ടപ്പെട്ട സ്ഥാനങ്ങൾ അവർക്ക് തിരിച്ചു കിട്ടി. ചക്രപാണിയുടെ ഭവനത്തിലെ മയൂരേശൻ നല്ല ഒരു ഇരിപ്പിടത്തിൽ, വളരെ ആദരണീയമായിട്ടുള്ളൊരു ഇരിപ്പിടത്തിലിരുന്നു. എന്നിട്ടിങ്ങനെ പറഞ്ഞു, എൻ്റെ ജീവിതം ഇപ്പം മുതൽ ധന്യയായി. ഇവിടെ ദേവേന്ദ്രൻ തുടങ്ങിയിട്ടുള്ള ദേവലോക പാലകന്മാരെത്തിയിട്ടുണ്ട്. ഏതായാലും അങ്ങയെ ഇവിടെ വെച്ച് കാണാൻ എനിക്ക് കഴിഞ്ഞത് മഹാപുണ്യം തന്നെയാണ്. ഗണേശാവതാരമായിട്ടുള്ള മയൂരേശനെ പ്രഥമ സ്ഥാനം നൽകി പൂജിച്ച് ദേവേന്ദ്രന് ഇഷ്ടമായില്ല. ദേവേന്ദ്രൻ പറഞ്ഞു, ബ്രഹ്മദേവനും മഹാവിഷ്ണു ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ ബാലനായിട്ടുള്ള മയൂരേശന് പ്രഥമ സ്ഥാനം നൽകി പൂജിച്ചതൊട്ടും ശരിയായില്ല. അപ്പം ചക്രപാണി പറഞ്ഞു, മയൂരേശൻ പരാക്രമിയായിട്ടുള്ള സിന്ധുവിനെ നശിപ്പിച്ച തടവറയിൽ നിന്ന് മോചിപ്പിച്ചു. പരമാത്മാവും അനന്ത മഹാശക്തിയുള്ള ആളുമാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ അഗ്രപൂജ ചെയ്ത് ബഹുമാനിച്ചത് തികച്ചും ശരിയാണ്. പെട്ടെന്നൊരു ശബ്ദം, എല്ലാവരും ഞെട്ടിപ്പോയി. കോടി സൂര്യപ്രകാശമുള്ള ശ്രീഗണേശൻ തൻ്റെ വിശ്വരൂപത്തിൽ അവിടെ പ്രത്യക്ഷപ്പെട്ടു. എല്ലാവരും അത്ഭുതപ്പെട്ടു. അതോടൊപ്പം പഞ്ചമുഖനായിട്ടുള്ള മഹാദേവനെ ശ്രീപാർവതിയും കണ്ടു. ശ്രീഗണേശൻ ഗജമുഖനും തുമ്പിക്കൈയുള്ളവനുമായിട്ട് പ്രത്യക്ഷപ്പെട്ടു. ചക്രപാണി എഴുന്നേറ്റിട്ട് ആ സ്വരൂപത്തെ നമസ്കരിച്ചു. മഹർഷി വര്യനായ നാരദൻ അവിടെ എത്തി. സിദ്ധി ബുദ്ധി എന്നീ കന്യകാരത്നങ്ങളെ അവിടെ കൊണ്ടുവന്നിരുന്നു. നാരദൻ പറഞ്ഞു, ഈ കന്യകാരത്നങ്ങളെ മയൂരേശന് വിവാഹം ചെയ്യിച്ചു കൊടുക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ബ്രഹ്മദേവൻ നൽകിയിട്ടുള്ള പൂമാലകളുമായിട്ട് എത്തിച്ചേർന്ന കന്യകമാർ ഗണേശൻ്റെ കഴുത്തിൽ അമാലകൾ ചാർത്തി തങ്ങളുടെ ഭർത്താവായിട്ട് വരിച്ചു. അതിൻ്റെ ശേഷം ഭർത്താവിൻ്റെ മടിയിൽ അവർ രണ്ടുപേരിരുന്നു. ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ട് അവരുടെ വിവാഹം യഥാവിധി നിർവഹിച്ചു കൊടുത്തു. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഈ കന്യകമാരെ ഞാൻ ശ്രീഗണേശനെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനിമേലിൽ ഇവരുടെ ചുമതല ശ്രീഗണേശനാണ്. സൂക്ഷിക്കുവാൻ ഏൽപ്പിച്ച ധനം തിരിച്ചു കൊടുത്ത പോലെ എൻ്റെ മനസ്സ് തെളിഞ്ഞു. സർവമംഗളങ്ങളും ഉണ്ടാവട്ടെ. ബ്രഹ്മാവ പ്രത്യക്ഷനായി. മറ്റുള്ളവരെ സിദ്ധി ബുദ്ധി സമേതനായിട്ടുള്ള ശ്രീഗണേശനെ ആരാധിച്ചു. കല്യാണം കഴിഞ്ഞ ശേഷം മയൂരേശൻ മയൂരത്തിലിരുന്ന് തൻ്റെ നഗരത്തിലേക്ക് യാത്രയായി. ഒപ്പം ഭാര്യമാരുണ്ടായിരുന്നു. ചക്രപാണിയെ അദ്ദേഹത്തിൻ്റെ നഗരമായിട്ടുള്ള ഗണ്ഡകി നഗരത്തിലേക്ക് യാത്രയാക്കിയിട്ട് ഗണേശൻ മയൂരേശ്വരപുരിയിലെത്തി. അവിടെ വലിയ സ്വീകരണമാണ് കിട്ടിയത്. മഹാദേവനും ബ്രഹ്മദേവനും മറ്റു മുഖ്യദേവന്മാരും സഭയിലുള്ളപ്പോഴാണ് ശ്രീഗണേശൻ പ്രവേശിച്ചത്. ആ സദസ്സിലെ കാമദേവനും ഭാര്യയായിട്ടുള്ള രതിയും ഉണ്ടായിരുന്നു. ഭക്തന്മാരുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റി കൊടുക്കുന്ന വിരജാദേവി, തടസ്സങ്ങൾ നീക്കുന്ന ആശ്രയാദേവി, മുക്തി നൽകുന്ന മുക്താദേവി, ഹരിദേവൻ, മാർജാരി ദേവി തുടങ്ങിയ ദേവതകൾ ആ മഹാസഭയിലുണ്ടായിരുന്നു. മയൂരേശൻ ഇങ്ങനെ പറഞ്ഞു, അല്ലയോ ദേവതമാരെ, ഞാൻ ഈ പ്രപഞ്ചത്തിൽ അവതരിച്ചത് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനാണ്. അവ ഒക്കെ നിറവേറ്റിക്കഴിഞ്ഞു. സിന്ധുവിൻ്റെ തടവറയിൽ കിടന്ന ദേവന്മാരും മോചിപ്പിക്കപ്പെട്ടു. സിന്ധു വീരസ്വർഗം പ്രാപിച്ചു. ഇനി നിങ്ങൾക്ക് യാഗാംശം കിട്ടും. സ്വാഹ സ്വധ വഷട്ട് എന്നീ മന്ത്രപൂർവകമായ യാഗാംശമാണ് നിങ്ങൾക്ക് കിട്ടുക. ഇനി നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി ഞാൻ എൻ്റെ ലോകമായിട്ടുള്ള ഗണേശ ലോകത്തേക്ക് തിരിച്ചു പോകട്ടെ. ദേവന്മാർ സങ്കടത്തോടുകൂടി പറഞ്ഞു, മയൂരേശ, ഞങ്ങളെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് മടങ്ങിപ്പോകരുതേ. അടുത്തിരുന്ന ശ്രീപാർവതി, ദയാസാഗരമായിട്ടുള്ള ശ്രീഗണേശ, ഈ അമ്മയെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണോ? മയൂരേശൻ പറഞ്ഞു, അമ്മേ, ദ്വാപരയുഗത്തിൽ അങ്ങയുടെ പുത്രനായിട്ട് ഞാൻ ജനിക്കും. ഇപ്പം ഞാൻ പോട്ടെ, സമയമായി. ഒരു ശക്തിക്കും എല്ലായ്പ്പോഴും ഒരിടത്ത് തന്നെ തങ്ങ പറ്റില്ല. ഇനി സിന്ദൂരൻ എന്ന അസുരൻ ജനിക്കും. അവനെ നശിപ്പിക്കാൻ ഞാൻ തന്നെ അവതരിച്ചേ പറ്റുള്ളൂ. അമ്മ ഓർമ്മിക്കുമ്പോൾ ഞാൻ അടുത്തെത്തിക്കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യുകയാണ്. ഇപ്പം ഞാൻ പോട്ടെ. സുബ്രഹ്മണ്യൻ തന്നെ കൂടി ഗണേശ ലോകത്തേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അതിന് മറുപടിയായിട്ട് വിചാരിക്കണ സമയം തന്നെ തൻ്റെ സാന്നിധ്യം ഉണ്ടാവുമെന്ന് ശ്രീഗണേശൻ ഉറപ്പു നൽകി. ഗണേശലോകത്തേക്ക് പോകുന്നതിൻ്റെ മുമ്പ് തന്നെ തൻ്റെ വിശിഷ്ടവാഹനായിട്ടുള്ള മയിലിനെ സുബ്രഹ്മണ്യന് കൊടുത്തു. അദ്ദേഹത്തിന് മയൂരധ്വജൻ എന്ന പേര് കൊടുത്തു. അപ്പോൾ തന്നെ സുബ്രഹ്മണ്യൻ മയിൽ വാഹനത്തിൽ കയറി നോക്കി. മയൂരേശൻ ഉടനെ അപ്രത്യക്ഷനായി. ബ്രഹ്മദേവൻ തുടങ്ങിയിട്ടുള്ള ദേവന്മാർ ശ്രീഗണേശനെ സ്തുതിച്ചു. ത്രേതായുഗത്തിൽ അവതരിച്ച മയൂരശരിതം കേൾക്കുന്നത് ഏറ്റവും പുണ്യദായകവും അഭീഷ്ട സിദ്ധിപ്രദവുമാണ്.
ഈ ചരിതം കേൾക്കുന്നത് പാപഹരാണ്, സർവരോഗ സംഹാരപരാണ്. പുത്രപൗത്രാദി ലഭ്യതയും സമ്പൽ സമൃദ്ധിയും സിദ്ധിക്കും. ദ്വാപരയുഗത്തിലെ ശ്രീഗണേശ ചരിതം എങ്ങനെയായിരുന്നു എന്നിനി ഞാൻ ചുരുക്കി പറയാം. ശ്രദ്ധയോടുകൂടി കേൾക്കണം. ബ്രഹ്മദേവൻ വ്യാസ ഭഗവാനോട് പറയുകയാണ്. വ്യാസമഹർഷി ബ്രഹ്മദേവനോട് പറഞ്ഞു, സ്വാമി, ദ്വാപരയുഗത്തിലെ ഗണേശ ചരിതം സവിസ്തരം പറഞ്ഞു തരാം എന്നങ്ങ് പറഞ്ഞുവല്ലോ. ആ യുഗത്തിലെ ശ്രീഗണേശനെ ഗജാനനൻ എന്ന പേര് എങ്ങനെയാണ് അന്വർത്ഥമായത്? ഈ യുഗത്തിൽ അദ്ദേഹം വിവാഹിതനായോ? ആയെങ്കിൽ പത്നിയുടെ പേരെന്താ? അദ്ദേഹത്തിന് മൂഷിക വാഹനം ലഭിച്ചതെങ്ങനെയാ? ഈ വക സംശയങ്ങൾ ദയവായിട്ട് ദൂരീകരിച്ച് തന്നാലും. എല്ലാം അറിയുന്ന അങ്ങയ്ക്കല്ലാതെ മറ്റാർക്കാ ഈ സംശയം മാറ്റാൻ പറ്റുക? അപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞു, വത്സ വ്യാസ, ഞാൻ നിൻ്റെ ഈ കഥാചരിതം കേൾക്കുന്നതിനുള്ള ആഗ്രഹത്തിന് അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. തന്നെയല്ല, ശ്രീഗണേശ ചരിതം കേൾക്കുന്നത് വളരെ മംഗളകരാ. ഈ കഥ പറയുന്നതും ശുഭോദർക്കാണ്. ഏതായാലും ശ്രീഗണേശൻ ദ്വാപരയുഗത്തിൽ അവതരിച്ച് എന്തെല്ലാം അത്ഭുത കാര്യങ്ങളാണ് ചെയ്തതെന്ന് ഞാനിവിടെ പറയാം. ദ്വാപരയുഗത്തിൽ ശ്രീഗണേശൻ ഗജമുഖനായിട്ട് അവതരിച്ചു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ രൂപവും വർണ്ണവും മറ്റും വളരെ വ്യത്യസ്തപ്പെട്ടതായിരുന്നു. രക്തവർണമായിരുന്നു ദേഹം. വാഹനം എലി. ഒരിക്കൽ മഹേശ്വരൻ ബ്രഹ്മലോകത്ത് വരാനിടയായി. ഞാൻ ആ സമയം ഉറക്കത്തിലായിരുന്നു. ബ്രഹ്മദേവൻ പറയുകയാണല്ലോ, എന്നെ ഒച്ച വെച്ച് വിളിച്ചുണർത്തി. ഞാൻ കണ്ണു തുറന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നൊരു പുത്രൻ ജനിച്ചു. ആ നവജാത ശിശുവിൻ്റെ ഘോരാട്ടഹാസം ലോകത്തിനെ വിറപ്പിച്ചു. പ്രപഞ്ച ആകമാനം വിറച്ചു. സമുദ്രത്തിലെ തിരമാലകൾ വളരെ ഉയരത്തിൽ പൊങ്ങിത്താണു. ദിക്പാലകന്മാരെ പേടിച്ചു വിറച്ചു. ചുരുക്കത്തിലെ പ്രപഞ്ചത്തിലെ ജീവികളൊക്കെ പേടിച്ചുപോയി. ബ്രഹ്മാണ്ഡം പിളർന്നു പോകുമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് ആ ശിശു അങ്ങോട്ട് വളർന്ന് ഉന്നത ശീർഷനായി. ആ പുരുഷദേഹത്തു നിന്ന് പുറത്തു വന്ന മനോമോഹന സുഗന്ധം മൂന്ന് ലോകങ്ങളിലും വായുവിൻ്റെ സഹായത്താൽ വ്യാപിച്ചു. അവൻ്റെ ദേഹശോഭയിലെ പ്രപഞ്ചം പ്രകാശമാനമായി. അവൻ കാമദേവനാണോ എന്ന് മറ്റുള്ളവർ സംശയിച്ചു. ഏതായാലും കാമദേവൻ പോലും അവൻ്റെ ശരീരശോഭ കണ്ട് ലജ്ജിച്ചു. എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ പുരുഷരൂപത്തെ കണ്ട് എനിക്ക് വളരെ അത്ഭുതം തോന്നി. ഞാൻ ചോദിച്ചു, അങ്ങ് ആരാണ്? എവിടുന്നാ വന്ന്? എന്തിനാ ഇവിടെ വന്ന്? ആ സമയം ആ പുരുഷരൂപം പ്രതിവചിച്ചു, ഞാൻ മഹാദേവൻ്റെ കോട്ടുവായിൽ നിന്ന് ജനിച്ചവനാണ്. വായ തുറന്ന ഒച്ചപ്പാടുണ്ടാക്കിയതിൽ നിന്നാണ് എൻ്റെ ജനനം. എല്ലാം അറിയുന്നവനായ അങ്ങ് എന്തിനാ ഇങ്ങനെ അജ്ഞത കാണിക്കണത്? ഞാൻ ശിവപുത്രനാണ്. എനിക്കൊരു പേര് വേണം. ഞാൻ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് എന്നോട് ആജ്ഞാപിക്കണം. എനിക്ക് അമിതമായിട്ടുള്ള വിശപ്പുണ്ട്. ആ വിശപ്പ് സഹിക്കാൻ കഴിയണില്ല. ഉടനെ എനിക്ക് ഭക്ഷണം വേണം. ബ്രഹ്മദേവൻ പറഞ്ഞു, നിനക്ക് രക്തവർണം ഉണ്ടായിരിക്കുന്നതിനാൽ സിന്ദൂരൻ എന്ന് പേര് നൽകി. മൂന്ന് ലോകത്തെയും ആകർഷിക്കാനുള്ള കഴിവ് നിനക്കുണ്ട്. മാത്രമല്ല, നീ കോപത്തോടുകൂടി ആരെയെങ്കിലും ആലിംഗനം ചെയ്താൽ ആ വ്യക്തി നൂറുനൂറ് കഷ്ണങ്ങളായിട്ട് പൊട്ടിത്തെറിക്കും. നിനക്ക് പഞ്ചഭൂതങ്ങളിൽ നിന്നും ദോഷമുണ്ടാവില്ല. മൂന്ന് ലോകങ്ങളിൽ നിനക്കിഷ്ടപ്പെട്ട സ്ഥലത്ത് താമസിക്കാം. അപ്പോൾ അവൻ മൂന്ന് ലോകവും തൻ്റെ ഉച്ചത്തിലുള്ള ശബ്ദം കൊണ്ട് മുഖരിതാക്കി. ലോകപാലകന്മാർ പേടിച്ച് ഓടിയൊളിച്ചു. അവൻ തൻ്റെ മുമ്പിലുള്ള ബ്രഹ്മദേവനെ സാദരം വണങ്ങിയിട്ട് ഇങ്ങനെ പറഞ്ഞു, അങ്ങ് ഈ പ്രപഞ്ചത്തിൻ്റെ കാരണഭൂതനാണ്. ഞാൻ ഭാഗ്യവാനുമാണ്. എന്താച്ചാൽ തപസ്സ, ദാനം, വ്രതം, ജപം തുടങ്ങിയ നല്ല നല്ല കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാണ്ട് എനിക്ക് അങ്ങയിൽ നിന്ന് വരം കിട്ടിയിട്ടുണ്ട്. അതിൽ ഞാൻ സംതൃപ്തനാണ്. ഞാൻ പോയിക്കോട്ടെ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവൻ എന്നെ മൂന്ന് പ്രാവശ്യം വലമെച്ച് തൊഴുതിട്ട് ഭൂലോകത്തേക്ക് പോയി. അപ്പോൾ മാർഗമധ്യേ അവനൊരു ഓർമ്മ ഉണ്ടായി. ആ ഓർമ്മയിൽ സംശയത്തിൻ്റെ ആക്കുണ്ടായിരുന്നു. അവൻ പറഞ്ഞു, ഞാൻ തപസ്സോ ജപധ്യാനങ്ങളോ നിർവഹിക്കാതെ അവിടെ കുമ്പിട്ടിരുന്നപ്പോൾ എനിക്ക് എങ്ങനെയാണ് പലതരത്തിലുള്ള വരങ്ങൾ നൽകിയത്? ഇതറിയുന്നതിന് വേണ്ടി അവൻ വീണ്ടും എന്നെ വന്ന് കണ്ടു. തൻ്റെ കൈകൊണ്ട് എന്നെ തൂക്കിയെടുക്കാൻ തുനിഞ്ഞു. പക്ഷേ അങ്ങനെ കൈകൊണ്ടെടുത്താൽ ആ വസ്തു പൊട്ടിത്തെറിക്കും. അത് എത്ര കണ്ട് ശരിയാണെന്ന് പരീക്ഷിക്കണമെന്ന് സിന്ദൂരം വിചാരിച്ചിരുന്നു. എന്നാൽ ദിവ്യജ്ഞാനിയായിട്ടുള്ള ബ്രഹ്മദേവൻ ഇക്കാര്യം അറിഞ്ഞുകൊണ്ട് സിന്ദൂരനോട് ഇപ്രകാരം പറഞ്ഞു, നിനക്ക് ഏറ്റവും കൂടിയ വരമാണ് തന്നത്. മറ്റുള്ളവർക്ക് ഇതുപോലെയുള്ള വരം കൊടുത്തിട്ടില്ല. നിന്നോടുള്ള പ്രത്യേക സന്തോഷം കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇപ്പോൾ നീ എന്നെ ദ്രോഹിക്കാനായി ദുരുദ്ദേശപരമായി എൻ്റെ മുമ്പിലെത്തി. നീ വിഷമുള്ള സർപ്പത്തെപ്പോലെ ദുഷ്ടചിത്തനായി തീർന്നു. അതുകൊണ്ട് നിന്നെ അസുരനായി കണക്കാക്കും. ബ്രഹ്മസ്വരൂപനായ പരമാത്മാവ് ഗജമുഖനായി അവതരിച്ച് നിന്നെ നശിപ്പിക്കും. നിൻ്റെ ദേഹത്തുള്ള സുഗന്ധം ആ ദേവൻ തൻ്റെ ദേഹത്ത് വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി നിന്നെ ആലിംഗനം ചെയ്ത് മർദ്ദിച്ച് അവശനാക്കി കൊല്ലും. അത് നീ ഓർത്തുകൊള്ളൂ. ആ ദിവ്യൻ്റെ ദേഹം ചുവന്ന സിന്ദൂരൻ്റെ നിറത്തിലായിരിക്കുന്നതും സിന്ദൂരപ്രിയനായിരിക്കുന്നതുമാണ്. സുന്ദരനായ നിന്നെ കൊല്ലുന്നതിനും ആ ശക്തി കാരണമായിത്തീരും.
ബ്രഹ്മദേവൻ അവിടുന്ന് സിന്ദൂരൻ്റെ ആക്രമണത്തിന് രക്ഷപ്പെടാൻ വേണ്ടി എത്രയും വേഗത്തിൽ ഓടി. തന്നെ ശപിച്ചുകൊണ്ട് കോപം വർദ്ധിപ്പിച്ച് വാശി ശപിച്ചതുകൊണ്ട് കോപം കൂടിയിട്ടുള്ള സിന്ദൂരൻ ബ്രഹ്മദേവൻ്റെ പിന്നാലെ ഓടി. ബ്രഹ്മദേവൻ അവസാനം വൈകുണ്ഠത്തിലേക്കാണ് ഓടിയെത്തിയത്. അവിടെ വൈകുണ്ഠത്തിൽ ബ്രഹ്മദേവൻ വിഷ്ണുദേവനെ കണ്ടു. അദ്ദേഹം ബ്രഹ്മദേവനെ അവിടെ തൽപ്പത്തുമ്മലിരുത്തി സമാധാനിപ്പിച്ചു. വിഷ്ണു ചോദിച്ചു, മുഖം വല്ലാണ്ട് വിളറിയിരിക്കുന്നത് എന്തുകൊണ്ടാ? അങ്ങ് വളരെ ധൃതിയിൽ ഓടിച്ചാടി ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് ഇവിടെ വന്നു. അങ്ങയുടെ ഈ വിഷമം കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നു. ദയവായിട്ട് കാര്യം പറയൂ. ബ്രഹ്മദേവൻ പറഞ്ഞു, ഞാൻ എൻ്റെ വാസസ്ഥാനത്ത് നിദ്രയിലായിരുന്നപ്പോൾ മഹാദേവൻ വന്ന് എന്നെ വിളിച്ചു. ഉണർന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നൊരു പുരുഷകേസരി ഉണ്ടായി. വളരെ പൊക്കമുള്ള അവൻ്റെ തലയിൽ തട്ടിയിട്ടാണ് ഈ നക്ഷത്രങ്ങൾ താഴെ വീണത്. അവന് ഞാൻ വരങ്ങൾ കൊടുത്തു. അവൻ ആരെ ആലിംഗനം ചെയ്താലും അവർ മരിക്കുന്നുള്ള വരം. അവൻ എന്നെ തന്നെ ആലിംഗനം ചെയ്യാൻ ശ്രമിച്ചു. അതിനാൽ അങ്ങ് ദയവായി ഒരു ഉപായം കണ്ടെത്തി രക്ഷിക്കണം. മഹാവിഷ്ണു പറഞ്ഞു, അങ്ങ് യഥാർത്ഥത്തിൽ അവന് നേരത്തെ തന്നെ ശക്തി കിട്ടത്തക്ക വരങ്ങളൊക്കെ കൊടുത്തു. ഇപ്പോൾ അത് അനർത്ഥമാണെന്ന് തോന്നി. ഇനിയെങ്കിലും പാത്രമറിയാതെ ദാനം ചെയ്യരുത്. ഇനി അതിനെപ്പറ്റി ദുഃഖിക്കേണ്ട. വരാനുള്ളത് വഴിയിൽ തന്നില്ല. ഇനിയിപ്പോൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. ഏതായാലും എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്യാം. ബാക്കി ഭാഗം അടുത്ത ഘട്ടത്തിലെ പാരായണം ചെയ്യാം. ശ്രീഗണേശ.